ഇത് കണ്ടോ, ചെറിയൊരു ഞണ്ടിനെ കണ്ടോ, ഇത്രേ വലുതാകത്തുള്ളൂ. നമ്മൾ ഈ പറ്റിക്കുമ്പോൾ കിട്ടുന്ന കണ്ടോ, ഓടാ കണ്ടോ, തിരിച്ചു വിട്ടാൽ ഇത് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. വല അടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈഡ് ക്ലിയർ ആക്കണം. ഒരു മീനെ നമുക്ക് തപ്പിയെടുക്കാം. ഇങ്ങനെ ഒരു തൂളിയെ നമ്മൾ തപ്പിയെടുത്തു കേട്ടോ, കണ്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ പോള മാറ്റി വരുമ്പോൾ ഈ പോളൊക്കെ ഇടയ്ക്കൊന്ന് കിട്ടുന്നതാണ് ചെറിയ ചെമ്മീൻ. കണ്ടോ, കുറേ എണ്ണം കിട്ടാമെങ്കിൽ നല്ലത്. ഒന്നായിട്ട് കിട്ടിയിട്ട് കാര്യമൊന്നും ഇല്ലാതെ നമ്മൾ തിരിച്ചു വിടുക. അടുത്ത കിട്ടി. ഇത് കൊള്ളാം കേട്ടോ, ഈ സൈസ് ഉണ്ട് കേട്ടോ. ഇത് വേണ്ട സൈസുള്ള ചെമ്മീനാണ്. ഇങ്ങനത്തെ കുറേ കിട്ടാമെങ്കിൽ